Hi all, welcome to SHASS WORLD. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്ക പൊരിച്ചതിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനൊരു 5 ടേബിൾ സ്പൂൺ മൈദപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ ആട്ടപ്പൊടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, അതുപോലെ 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 1.25 കപ്പ് വെള്ളമാണ് മൊത്തം യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാ വെള്ളം കൂടെ ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കണ്ട, വെള്ളം കൂടി പോകണ്ട. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ മൊത്തം 1.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കട്ടയില്ലാതെ നമ്മൾ നല്ലപോലെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ലൊരു ബാറ്റർ നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കട്ടിയിലാണ് നമുക്ക് ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി അതവിടെ ഇരിക്കട്ടെ, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ റെഡിയാക്കി എടുക്കാം. ഇനിയിപ്പോൾ നമുക്കൊരു ബൗളിലേക്ക് 1.5 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. 1.5 കപ്പ് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. 250 ml കപ്പിലാണ്. ഇനി ഇതിലേക്കൊരു 1/2 കപ്പ് ശർക്കര ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഒരു 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടി, അല്ലെങ്കിൽ ഒരു 2-3 ഏലക്ക ഒന്ന് പൊടിച്ചെടുത്തത് അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ തേങ്ങ ശർക്കരയും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കര ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. പിന്നെ ഇപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതി അറിയിക്കുകയും കൂടി ചെയ്യാം. ഇപ്പോൾ തേങ്ങയും ശർക്കരയൊക്കെ നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ചക്കയുടെ അകത്തുനിന്ന് ഫില്ല് ചെയ്തെടുക്കണം. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഫില്ല് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 10-12 പീസ് ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ കുരു ഒന്ന് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കത്തി വെച്ചൊന്ന് പതുക്കെ വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കുരു എടുത്ത് മാറ്റുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് വേണം നമുക്കിനിയിപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഫില്ലിംഗ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ എല്ലാ പീസും ഇതുപോലെ കുരു കളഞ്ഞ് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ എങ്ങനെയാണ് ഫില്ല് ചെയ്ത് കൊടുക്കാൻ നോക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ചക്കയുടെ പീസിനകത്തേക്ക് 1 ടീസ്പൂൺ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ ശർക്കരയുടെയും മിക്സ് നിറച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കയുടെ സൈസിനനുസരിച്ച് വേണം നമ്മൾ അതിനകത്തേക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള ചക്കയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ 1 ടീസ്പൂണിനകത്ത് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഇങ്ങനെ നിറഞ്ഞ് പുറത്ത് പോകുന്ന രീതിയിൽ ഫില്ല് ചെയ്ത് കൊടുക്കണ്ട. അപ്പോൾ ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിനി ഇതുപോലെ ബാക്കിയുള്ള എല്ലാ പീസിലും ഈ തേങ്ങയുടെ ശർക്കരയുടെ മിക്സ് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചക്കയുടെ മൊത്തം പീസിലും ഇതുപോലെ ഫില്ലിങ് നിറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ വെളിച്ചെണ്ണ എന്താണെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എണ്ണ നല്ലപോലെ ചൂടായിട്ട് വരുന്ന സമയത്ത് വേണം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിനി ഒരു പീസ് ചക്ക എടുത്തിട്ട് ഇതുപോലെ ബാറ്ററിൽ നല്ലപോലെ ഒന്ന് മുക്കിയിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായതിനു ശേഷം വേണം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് എല്ലാ പീസും ഇതുപോലെ ചക്ക ഈ ബാറ്ററിൽ മുക്കിയിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഈ സൈഡൊന്ന് കുക്കായി വരട്ടെ. അപ്പോൾ നമുക്കൊന്ന് പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സൈഡൊന്ന് നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ തന്നെ നല്ലൊരു ചക്കയുടെ മണം വരുന്നുണ്ട്. ചക്ക, തേങ്ങ, ശർക്കര എല്ലാം കൂടെ ചേരുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനി ഈ ഒരു സൈഡും കൂടെ നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ 2-3 മിനിറ്റും കൂടെ നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഒരു സൈഡും കൂടെ നല്ലപോലെ ഒന്ന് വെന്ത് വരും. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ചക്ക വാങ്ങിച്ചിട്ടുള്ളത് നമ്മളെ ദുബൈയിലെ കിസൈസിലുള്ള സ്റ്റേഡിയം ലുലുവിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നല്ല ചക്ക കിട്ടുന്നുണ്ട്, റേറ്റും കുറവാണ്. സാധാരണ നമ്മൾ വാങ്ങിക്കുന്നതിനേക്കാളും റേറ്റ് കുറവാണ് ഇപ്പോൾ. നാട്ടിലുള്ളവർക്കാണെങ്കിൽ പിന്നെ ചക്ക കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ലല്ലോ. അപ്പോൾ കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചക്ക ഏകദേശം 2 ഭാഗം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പോൾ അതൊന്ന് പാനിൽ നിന്ന് മാറ്റാം. പുറത്തൊക്കെ നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരു ട്രിപ്പ് ചക്കയുടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതി അറിയിക്കുകയും കൂടി ചെയ്യാം. അപ്പോൾ നമുക്കിനി ഇതുപോലെ അടുത്ത നല്ല റെസിപ്പിയൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.